हरे माता जी। हरे कृष्ण हरे कृष्ण हरे कृष्ण हरे हरे कृष्ण कृष्ण हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम हरे राम कृष्ण। ओम हरे नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधा कान्त नमोऽस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताग स्वामिनिधि नामिने
നമാചാര്യപാദായ നിതാകൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമാവും വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നൈഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീല പ്രഭുപാദ് കി ജയ ഗുരുമ ഹരേകൃഷ്ണ മാതാജി സൗണ്ട് ഇല്ലല്ലോ. എനിക്കാണോ? മാതാജിക്ക് നെറ്റ് പോയതോ? ആ, ഞാൻ വിചാരിക്കും ഇനി എനിക്ക് പോയതാന്ന്. ആരതും പറയാൻ പറ്റില്ലല്ലോ എവിടെ പോകുന്നു. മാതാജി ലൈനിലുണ്ടോ? മാതാജി ഉണ്ട്, നെറ്റ് പോയായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം ഹരേകൃഷ്ണ മാതാജി. മാതാജി അനക്കം ഇല്ലല്ലോ മാതാജി. മാതാജി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ? നമുക്ക് കഴിഞ്ഞിട്ട്. ഹരേകൃഷ്ണ മാതാജി ശബ്ദം ഇല്ല. പറയുന്നില്ല മാതാജി. ഹരേ പോയി. കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 മാതാജി കൃഷ്ണ പോയി കട്ടായി പോയി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ മാതാജി ഹരേ. മാതാജി എന്താ കേക്കല്ല? മാതാജിക്ക് നെറ്റില്ലാന്ന് തോന്നുന്നു. മാതാജി മാതാജി ലെഫ്റ്റ് നെറ്റ് പോയി, ഇറങ്ങി. നെറ്റ് പോയി. നെറ്റില്ല മാതാജിക്ക്. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ
ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വസന്ത മാതാജി വിളിച്ചു നോക്കിയിട്ടോ ഒന്ന് മാതാജിനെ. ഹരേ വിളിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ചാപ്റ്റർ 190 ശ്ലോക കൃഷ്ണ അതാണ്. കേറി മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ വന്നോ ആ മാതാജി ഉണ്ട്. അതൊന്നുമില്ല, സ്ലൈഡൊന്നുമില്ല. ഹോസ്റ്റ് ആകട്ടെ നല്ലേ. കറണ്ട് പോയി മാതാജി. അതാണ് അതാണ് പോയി പറ്റിയത്. വിളിക്കാൻ തുടങ്ങായിരുന്നു. കൃഷ്ണ കൃഷ്ണ ഹോസ്പിറ്റൽ ജനറേറ്റർ കഴിയോ? അത് പോയി കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ. കാണുന്നുണ്ട്, സ്ക്രീൻ കാണുന്നുണ്ട് മാതാജി? കാണുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 2 ഓം നമോ ഭഗവതേ വാസുദേവായ. ആശ്രിത്യ തദ്ദൃശിഗണ വജസ് പരീക്ഷിത് സമം മതിച്യുത് ഗുരുചാവ്യലേഖം ആഭാഷണൈത തൈജ്ഞാന ഭിനന്ദ്യയുക്താൻ ശുശ്രൂഷമാണശ്ചരിതാനി വിഷ്ണു. ആശ്രിത്യ തദ്ദൃശിഗണ വജത് പരീക്ഷ സമം മതിച്യുത് ഗുരുചാവ്യലേഖം ആഭാഷതൈജ്ഞാനഭിനന്ദ്യയുക്താൻ ശുശ്രൂഷമാണശ്ചരിതാനി വിഷ്ണു. ആശ്രിത്യ ഇത് ശ്രവിച്ച തത്ത് ഋഷിഗണ ഒത്തുകൂടിയ ഋഷിഗണങ്ങൾ വജഹ സംസാരിച്ചത് പരീക്ഷിത്ത് സമം നിഷ്പക്ഷമായി മതിച്ചുത് ശ്രവണമധുരം ഗുരുവായ അവ്യലീകം പരിപൂർണ സത്യം ആഭാഷത പറഞ്ഞു. ഏനാൻ എല്ലാവരും അഭിനന്ദ്യ യുക്താൻ യുക്തമായി അവതരിപ്പിച്ചു. ശുശ്രൂഷമാനഃ ശ്രവിക്കാൻ വ്യഗ്രതമുണ്ട്. ചരിതാനി ലീലകളെ സംബന്ധിച്ച് വിഷ്ണോഹോ പരമദിവ്യോത്തമ പുരുഷൻ വിവർത്തനം ശിലപ്രഭുപാദ്. ജയ് ശിലപ്രഭുപാദ്. ഉത്കൃഷ്ട ഋഷിമാർ പ്രസ്താവിച്ചതെല്ലാം ശ്രവണമധുരമായതും അർത്ഥസമ്പൂർണവും ഉചിതമായ രീതിയിൽ അവതരിപ്പിച്ച പരിപൂർണ സത്യങ്ങളുമായിരുന്നു. ആകയാൽ അവയെല്ലാം ശ്രദ്ധയോടെ ശ്രവിച്ച ശേഷം പരീക്ഷിത മഹാരാജാവ് ഋഷി ശ്രേഷ്ഠരെ അഭിനന്ദിക്കുകയും പരമപുരുഷന്റെ ലീലകളെ കുറിച്ച് ശ്രവിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഉത്കടമായ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അതായത് പരീക്ഷിത മഹാരാജാവ് ഭഗവാന്റെ ലീലകളെ കുറിച്ച് ശ്രവിക്കാനുള്ള ആഗ്രഹത്തെ പ്രകടിപ്പിച്ചു. ശ്ലോകം 23. സമാഗത സർവദ ഏവ സർവേ വേദാത്ത യഥാ മൂർത്തിരഥരാസ്ത്രിപൃഷ്ടേ നേഹാധനാമൃതമുദകശനാർദ്ര അർത്ഥ ഹൃദേ പരാനുഗ്രഹമാത്മശീലം.
സമാഗത സർവദ ഏവ സർവേ വേദാ യഥാ മൂർത്തിധരാസ്ത്രിപൃഷ്ടേ നേഹാദനാമുത്ര ജഗർശനാർത്ഥ ഹൃദേ പരാനുഗ്രഹമാത്മശീലം. സമാഗത ഒത്തുചേർന്നു സർവദ നാനാദിക്കുകളിൽ നിന്നും ഏവ തീർച്ചയായും സർവേ നിങ്ങളെല്ലാവരും വേദാഹ പരമജ്ഞാനം പോലെ ത്രിപൃഷ്ടേ ബ്രഹ്മലോകത്ത് ലോകങ്ങൾക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മലോകത്ത് ന അല്ല ഇഹ ഈ ലോകത്ത് അധ അനന്തരം ന അല്ലെങ്കിൽ അമുത്ര അന്യലോകത്ത് ച കശന അർത്ഥഃ താല്പര്യം ഹൃദേ യും മറ്റുള്ളവരെ അനുഗ്രഹം ചെയ്യുക. ആത്മശീലം നൈസർഗിക ഗുണം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭു ജയ് ശിലപ്രഭു. രാജാവ് പറഞ്ഞു, അല്ലയോ ഋഷി ശ്രേഷ്ഠരെ, പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നും നിങ്ങളെല്ലാവരും കരുണാപൂർവം ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ഋഷികളെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. ത്രിലോകങ്ങൾക്കും ഉപരിയായ സത്യലോകത്ത് വസിക്കുന്ന പരമജ്ഞാനത്തിന്റെ മൂർത്തരൂപത്തോളം നന്മയുള്ളവരാണ് നിങ്ങളെല്ലാവരും സത്യലോകത്ത് വരിക. അതായത് ശുദ്ധ ഭക്തരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവര് പരമജ്ഞാനത്തിന്റെ മൂർത്തരൂപമാണ്. ശരിയായ അറിവ്, അതായത് ഭഗവാനെ അറിഞ്ഞവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെല്ലാം നന്മയുള്ളവരാണ് നിങ്ങളെല്ലാവരും. തൽഫലമായി സ്വാഭാവികമായും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ മനസംതൃപ്തിയുള്ളവരും മറ്റുള്ളവരുടെ ആശീർവാദങ്ങൾ പ്രതീക്ഷിക്കാൻ അടുത്ത ജന്മത്തിലോ യാതൊരു താല്പര്യവുമില്ല അഥവാ പ്രതിഫലേച്ഛയുമില്ല. മാതാജി ഹരേ കൃഷ്ണ. ഒരു വേടയുള്ള കേൾക്കാൻ അത് ഇടയ്ക്കൊന്ന് കറണ്ട് പോയിട്ട് വന്നു, അതാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കണ്ട? കേൾക്കുന്നുണ്ടോ? അപ്പൊ എന്താണ് പറയുന്നത്? സ്വാഭാവികമായും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ മനസംതൃപ്തി ഉള്ളവരാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യലാണ് അവരുടെ പ്രധാന ലക്ഷ്യം. മറ്റുള്ളവരുടെ ആശീർവാദങ്ങൾ അവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്താണ്? നൈസർഗിക ഗുണങ്ങളോടുകൂടിയവരുമായ നിങ്ങൾക്ക് ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ യാതൊരു താല്പര്യവുമില്ല അഥവാ പ്രതിഫലിച്ചുമില്ല. ഭാവാർത്ഥം: സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, വിജ്ഞാനം, പരിത്യാഗം. ഇതെന്താണ് സംഭവം? ഭഗവാന്റെ 6 ഗുണങ്ങൾ അല്ലെ? ഈ 6 വിധ വിഭൂതികൾ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ വ്യത്യസ്തങ്ങളായ വിശേഷ ഗുണങ്ങളാണ്. പരമസത്ത അഥവാ പരമ ജീവാത്മാവിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾക്ക്, ജീവാത്മാക്കൾക്ക് എല്ലാവിധ വിശേഷ ഗുണങ്ങളും ഭാഗികമായി, പൂർണ്ണമായില്ല. പൂർണ്ണമായുള്ളത് പരമദിവ്യോത്തമ പുരുഷന് മാത്രം. പക്ഷേ ഈ ഗുണങ്ങള് ഭാഗികമായി ഏകദേശം 78% വരെ കാണപ്പെടുന്നു. അപ്പൊ ശുദ്ധ ഭക്തരില് നന്നായിട്ട് പെർസെൻറ്റേജ് കാണപ്പെടുന്നു. ഭൗതിക ലോകത്തെ ഈ വിശേഷ ഗുണങ്ങളൊക്കെയും ഭഗവത് ഗുണങ്ങളുടെ 78% വരെയും സൂര്യൻ മേഘങ്ങളാൽ എന്ന പോലെ ഭൗതിക ശക്തിയാൽ ആവരണം ചെയ്തിരിക്കുന്നു. ആണ് ഈ ഗുണങ്ങള് 77% വരെ ഉണ്ട് നമ്മളുടെ ഓരോരുത്തരിലും. പക്ഷെ എന്താണ്? അത് ഭൗതിക ശക്തിയാൽ അത് സൂര്യൻ മേഘങ്ങള് കൊണ്ട് മൂടപ്പെട്ടതുപോലെ മൂടിയിരിക്കുന്നു. യഥാർത്ഥ തേജസ്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യദേവന്റെ ആവരണ ശക്തി അഥവാ ദീപ്തി അത്യന്തം മങ്ങിയതാണ്, നിഷ്പ്രഭമാണ്. അതുപോലെ അത്തരം വിശേഷ ഗുണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജീവാത്മാവിന്റെ യഥാർത്ഥ നിറം ഏറെക്കുറെ ശൂന്യമായിത്തീരുന്നു. അപ്പൊ ഭൗതികതയിൽ കൂടുതൽ മുങ്ങുമ്പോൾ നമ്മൾക്ക് ഈ ഗുണങ്ങളൊക്കെ ശൂന്യമായിത്തീരുന്നു. അധമലോകങ്ങൾ, മധ്യമലോകങ്ങൾ, ഉന്നത ലോകങ്ങൾ എന്നിങ്ങനെ ത്രിവിധ ഗ്രഹ സമൂഹങ്ങളുണ്ട് അല്ലെ? അധമലോകം, മധ്യമലോകം, ഉന്നത ലോകം. ഭൂമിയിലെ മനുഷ്യർ മധ്യമലോകങ്ങളുടെ തുടക്കത്തിൽ സ്ഥിതി ചെയ്യുന്നവരും എന്നാൽ ബ്രഹ്മാവും അദ്ദേഹത്തിന്റെ സമകാലികരും
എവിടെയാണ്? ഉന്നത ഉന്നത ലോകങ്ങളിൽ ലോകങ്ങളിൽ. വസിക്കുന്നവരുമാണ്. ആ ഉന്നത ലോകങ്ങളിലെ അത്യുത്തമമായ ലോകമാണ് സത്യലോകം. ഇതിലെ ഏറ്റവും ഇതാണ് സത്യലോകം. വേദജ്ഞാനത്തെ പൂർണ്ണാഭിജ്ഞാനമുള്ളവരാകിയാൽ സത്യലോകത്തിലെ നിവാസികളെല്ലാം തന്നെ ലൗകിക ശക്തിയുടെ ദുർന്യായമായ മേഘപടലങ്ങളുടെ ഗൂഢത നീക്കപ്പെട്ടവരാണ്. അവർക്ക് ഈ ഭൗതിക ശക്തി ഒന്നും അവരെ മൂടില്ല. ആകയാൽ അവരെല്ലാം വേദരൂപം പൂണ്ടവരെന്നറിയപ്പെടുന്നു. എല്ലാ വേദങ്ങളും അറിഞ്ഞവരാണ്. വേദങ്ങള് രൂപമെടുത്ത് വന്നവരാണെന്ന് അറിയപ്പെടുന്നു. അത്തരം വ്യക്തികൾക്ക് എന്താണ്? ലൗകികവും അതീന്ദ്രിയവുമായ ജ്ഞാനത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്. ലൗകികമോ അതീന്ദ്രിയമോ ആയ ലോകങ്ങളിൽ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ഭക്തർ അഭിലാഷങ്ങൾ അല്ലെ ഭൗതികാഗ്രഹങ്ങൾ ഇല്ലാത്തവരാണ്. അവർക്ക് അതീന്ദ്രിയ ലോകത്തിലും താല്പര്യമില്ല, ലൗകികതയിലും താല്പര്യമില്ല. ഭഗവത് ഭക്തർ അഭിലാഷങ്ങൾ അല്ലെ ഭൗതികാഗ്രഹങ്ങൾ ഇല്ലാത്തവരാണ്. ലൗകിക ലോകത്തെ അവർക്ക് സ്വായത്തമാക്കേണ്ടതായി യാതൊന്നുമില്ല. ഇതിനേലും പരമാനന്ദം സത്യചിത്ത ആനന്ദത്തില് ആറാടുന്നവരാണ് അവര്. അപ്പൊ അവർക്ക് പിന്നെ ഈ ലൗകിക ലോകത്ത് ഒരാഗ്രഹങ്ങളും അവർക്ക് വേണ്ടിയില്ല. ആകയാൽ അതീന്ദ്രിയ ലോകത്തിൽ അവർ സ്വയം സമ്പൂർണരാണ്. പിന്നെ എന്തിനാണ് അവർ ഭൗതിക ലോകത്തിൽ ആഗതരായത്? എന്തിനാണ്? ഭഗവത് ആജ്ഞാനുസരണം പതിതാത്മാക്കളെ വിമോചിപ്പിക്കാനായി. മിശിഹ അഥവാ രക്ഷകനായി അവർ വ്യത്യസ്ത ലോകങ്ങളിൽ അവതരിക്കുന്നു. എന്താണ്? പതിതാത്മാക്കള്, നമ്മളായ ജീവാത്മാക്കളെ പതിതാത്മാക്കളാണ് അല്ലെ. ഭൗതിക സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മള് ഈ ഭൗതിക കുടുക്കിൽ വന്ന് പെട്ടിരിക്കണം. അവരെ രക്ഷിക്കാനായിട്ട് വന്നിരിക്കുന്നവരാണ്. വ്യത്യസ്ത ശീതോഷ്ണാവസ്ഥയുടെ സ്വാധീന പ്രഭാവത്താൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ലോകത്തിലെ ജനങ്ങൾക്ക് നന്മ വരുത്താനായി അവർ ഭൂലോകത്ത് അവതരിക്കുന്നു. ലൗകിക ശക്തിയാൽ വ്യാമോഹിതരായി ഭൗതികാസ്തിത്വത്തിൽ വേരുറച്ച അഥവാ ആസക്തരായ പതിതാത്മാക്കളെ പുനരുദ്ധരിക്കുകയും രക്ഷിക്കുകയും ഒഴികെ അവർ ഈ ഭൗതിക ലോകത്തിൽ ചെയ്യേണ്ടതായി യാതൊന്നുമില്ല. അവർക്ക് നമ്മളെപ്പോലുള്ള പതിതാത്മാക്കളെ പുനരുദ്ധരിക്കുകയും രക്ഷിക്കുകയും മാത്രമാണ് അവരുടെ വന്നതിൻ്റെ കാരണം. ശ്ലോകം 24. തദശ്ചവാപൃശ്ചം ഇമം വിപൃച്ഛേ വിസ്രഭ്യ വിപ്രാ ഇതി കൃത്യതായാം സർവാത്മനാ മ്രിയമാണേശ്ച കൃത്യം ശുദ്ധം ച തത്രാമൃത അഭിയുക്ത. ഹരേ കൃഷ്ണ. തദ്ദഹ വണ്ണം ച വഹ അങ്ങേക്ക് പൃച്ഛ്യം വേണ്ടതായ ഇവം വിപൃച്ഛേ പറഞ്ഞു തരാൻ അങ്ങയോട് യാചിക്കുന്നു. വിസ്രഭ്യ ഇതി കൃത്യതായാം ശേഷം സർവ ആത്മന മ്രിയമാനൈഹി കൃത്യം കർത്തവ്യനിരതനായ കൃത്യബോധമുള്ള ശുദ്ധം അസത്യം ച തത്ര അമൃത പര്യാലോചന അമൃശത പര്യാലോചന അഭിയുക്ത അനുയോജ്യമായിരിക്കും. വിവർത്തനം ഭാവാർത്ഥം. ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. ഹേ വിശ്വാസയോഗ്യരായ വിപ്രരെ, എൻ്റെ ആസന്ന കർത്തവ്യം എന്തെന്ന് ഇപ്പോൾ ദയവായി ഉപദേശിച്ചാലും യഥോചിതവും അവഗാഢവുമായ പര്യാലോചനയ്ക്ക് ശേഷം ഏത് പരിസ്ഥിതിയിലും ഏവരുടെയും വിശേഷിച്ചും മരണാസന്നരായവരുടെ നിഷ്കളങ്കമായ അടിയന്തര കർത്തവ്യം എന്തെന്ന് ദയവായി അരുളി ചെയ്താലും. അപ്പൊ ചോദ്യം ചോദിക്കാണ്. അത് എന്താണ്? ഒരു കീഴ്വഴക്കമാണ് അല്ലെ. നല്ല ഗുരുസ്ഥാനീയരായി അവരെ കണ്ടുകൊണ്ട് ചോദിക്കണം, അവരുടെ അനുവാദത്തോടു കൂടി. അതാണ് ഹേ വിശ്വാസയോഗ്യരായ വിപ്രരെ, ബ്രാഹ്മണരെ, എൻ്റെ ആസന്ന കർത്തവ്യം എന്തെന്ന് നിങ്ങൾ ദയവായി ഉപദേശിച്ചാലും. അപ്പൊ എല്ലാം പരിത്യജിച്ച്
രാമനാമം ചൊല്ലാൻ വേണ്ടിയിട്ട് ഗംഗാതീരത്ത് വന്ന് ഉപവിഷ്ടനായി. അതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് അവരുടെ അനുവാദത്തിന് വേണ്ടി വിനീതമായി ചോദിക്കുകയാണ്. യഥോചിതവും അവഗാഢവുമായ പര്യാലോചനയ്ക്ക് ശേഷം എല്ലാം ഞാൻ തീരുമാനിച്ചുറച്ചു. അതുകൊണ്ട് ഏത് പരിസ്ഥിതിയിലും ഏവരുടെയും, വിശേഷിച്ചും മരണാസന്നരായവരുടെ നിഷ്കളങ്കമായ അടിയന്തര കർത്തവ്യം എന്തെന്ന് ദയവായി അരുളിച്ചതാലും. അപ്പൊ ഏത് പരിസ്ഥിതിയിലും എല്ലാവരും ജനിച്ചു കഴിഞ്ഞാല് മരിക്കും. അപ്പൊ ആ മരിക്കുന്നതിന് മുമ്പ്, ഇനി അതും പോരാതെ മരണം ആസന്നമായവരുടെ, പരീക്ഷിത്ത രാജാവിന് എത്ര ദിവസമുണ്ട്? ആകെ 7 ദിവസമുള്ളൂ. അപ്പൊ മരണം ആസന്നമായിട്ടിരിക്കുകയാണ്. അങ്ങനെ നിഷ്കളങ്കമായ അടിയന്തര കർത്തവ്യം എന്തെന്ന് ദയവായി അരുളി ചെയ്താലും. ഭാവാർത്ഥം: ഈ ശ്ലോകത്തിൽ പണ്ഡിതരായ സന്യാസി ശ്രേഷ്ഠനോട് രാജാവ് 2 ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ആദ്യത്തെ ചോദ്യം, ഏത് സാഹചര്യത്തിലും ഏവരുടെയും കർത്തവ്യം എന്ത്? രണ്ടാമത്തേത്, മരണാസന്നനായ ഒരുവന്റെ ആസന്നമായ കർത്തവ്യം എന്ത്? അപ്പൊ രണ്ടും ചോദിക്കാണ്. ഏത് സാഹചര്യത്തിലും ജനിച്ചാല് മനുഷ്യരുടെ കർത്തവ്യം എന്ത്? കുറെ ഭൗതിക സമ്പത്ത് വാരിക്കൂട്ടലല്ല എന്നുള്ളത് അതിൽ നിന്ന് തന്നെ അറിയാം. അവരുടെ കർത്തവ്യം എന്ത്? രണ്ടാമത്തേത് എന്താണ്? മരണം ആസന്നനായ ഒരുവന്റെ ആസന്നമായ കർത്തവ്യം എന്തെന്നുമായിരുന്നു. ഹരേ കൃഷ്ണ. കേൾക്കണുണ്ടോ? കേൾക്കുന്നു മാതാജി. ഇതിൽ മരണം ആസന്നമായ ഒരുവനെ സംബന്ധിച്ച് ചോദ്യം അത്യന്തം പ്രധാനപ്പെട്ടതാണ്. എന്തെന്നാൽ ഏവരും മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അല്ലേ? നമ്മൾ വിചാരിക്കും പരീക്ഷിത്ത രാജാവിന് മാത്രമാണ് 7 ദിവസത്തിനകത്ത് മരണം എന്ന്. ചിലപ്പോ അടുത്ത നിമിഷം നമ്മളൊക്കെ പോകാം, അല്ലെ? അപ്പൊ എത്ര ഭാഗ്യം ചെന്നവരായിരിക്കും. അടുത്ത നിമിഷം ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ എന്റെ കൃഷ്ണ, നല്ലതല്ലേ അത്ര മതി. മാതാജി? അതാക്കി പോകണ്ട. കേൾക്കുന്നില്ലേ മാതാജി? നമ്മളെല്ലാവരും അതിൽ പെടുന്നില്ലേ? പരീക്ഷ അപ്പൊ പറയണ കുറെ നമ്മൾ ദിവസമായി മാതാജി വിചാരിക്കണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ഇതിൽ മരണം ആസന്നമായ ഒരുവനെ സംബന്ധിച്ച ചോദ്യം അത്യന്തം പ്രധാനപ്പെട്ടാണ്. എന്തെന്നാൽ ഏവരും മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഉടനെ, അല്ലെങ്കിൽ ഒരു 100 വർഷങ്ങൾക്ക് ശേഷം മരിക്കുന്നവരാണ്. ആയുസ് അഥവാ ജീവിത കാലയളവ് അപ്രധാനമാണ്. എത്ര വേണമെങ്കിലും 1 വയസ്സാ 2 വയസ്സാ തുടങ്ങി 100 വയസ്സ് വരെ ആയാലും അത് അപ്രധാനമാണ്. എന്നാൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും, അല്ലെ, ഓരോ ബർത്ത്ഡേ വരുമ്പോഴും നമ്മൾ വിചാരിക്കും ഇനി അടുത്ത ബർത്ത്ഡേ നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. പക്ഷെ അതൊക്കെ വെറും സാങ്കല്പികം മാത്രമാണ്, അല്ലെ? മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ കർത്തവ്യം എന്തായിരിക്കണം? അത്യന്തം പ്രധാനപ്പെട്ടതായിരിക്കണം, അല്ലെ? പ്രധാനപ്പെട്ടതാണ്. സുഖദേവ ഗോസ്വാമി ആഗതനായപ്പോഴും രാജാവ് ഈ 2 ചോദ്യങ്ങളും ഉന്നയിച്ചിരുന്നു. ആ സമയത്താണ് സുഖദേവ ഗോസ്വാമി വന്നപ്പോൾ എല്ലാവരും ആ ചോദ്യമാണ് ചോദിച്ചത്. ശ്രീമദ് ഭാഗവതം മുഴുവൻ, അതായത് ദ്വിതീയ സ്കന്ധത്തിന്റെ ആരംഭം മുതൽ ദ്വാദശോ സ്കന്ധത്തിന്റെ അവസാനം വരെ ഈ 2 ചോദ്യങ്ങളെയും സംബന്ധിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര പ്രസക്തമായ ചോദ്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ വിചാരിക്കും അത് മരിക്കുമ്പോഴല്ലേ വേണ്ടു എന്ന് വിചാരിക്കും, അല്ലെ? പക്ഷെ ഈ 2 ചോദ്യങ്ങളെ കുറിച്ചാണ് ഒന്നാമത്തെ രണ്ടാമത്തെ സ്കന്ധവും ദ്വിതീയ സ്കന്ധത്തിന്റെ ആരംഭം മുതൽ ദ്വാദശ സ്കന്ധത്തിന്റെ അവസാനം. ദ്വാദശം എന്ന് വെച്ചാൽ 12 അല്ലേ മാതാജി? അതെ. അതെ, അതിന്റെ അവസാനം വരെ, അതായത് ഭാഗവതം മുഴുവൻ ഈ 2 ചോദ്യങ്ങളെയും സംബന്ധിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഭഗവത്ഗീതയുടെ അവസാന ഘട്ടങ്ങളിൽ ഭഗവാൻ സ്വയം ഉദ്ഘോഷിച്ചിരിക്കുന്നത് പോലെ ഭൗതിക ജീവിതത്തിൽ ഏവരുടെയും ശാശ്വതമായ കർത്തവ്യവുമായി ബന്ധപ്പെടുത്തി അരുളി ചെയ്തിരിക്കുന്ന അവസാന വാക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയുത സേവനമാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട സംവാദത്തിൽ അവസാന തീരുമാനത്തിൽ എത്തിയിരുന്നു. അപ്പൊ എന്താണ് നമ്മുടെ ലക്ഷ്യം? ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയുത സേവനം. മുമ്പേ തന്നെ ഈ പരമാർത്ഥത്തെക്കുറിച്ച് പരീക്ഷിത് മഹാരാജാവിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പരീക്ഷിത് മഹാരാജാവ് ഇത് പൂർണ്ണ ബോധ്യത്തോടെ ഇരുന്നിരുന്ന ആളാണ്. എന്നാൽ വിവാദത്തിനിട നൽകാതെ അദ്ദേഹത്തിന്റെ അവിതർക്കിതമായ കർത്തവ്യത്തിൽ മുന്നേറാനായി അവിടെ സമ്മേളിച്ചിരുന്ന ഋഷിശ്രേഷ്ഠന്മാർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് ഏവരുടെയും ശാശ്വതമായ കർത്തവ്യം എന്ന അദ്ദേഹത്തിന്റെ ദൃഢവിശ്വാസത്തിന്മേൽ അവരുടെ തീരുമാനം ഐക്യകണ്ഠ്യേന അറിയിക്കണമെന്ന് പരീക്ഷിത മഹാരാജാവ് ആഗ്രഹിച്ചു. പരീക്ഷിത് മഹാരാജാവിന് അതറിയാം.
പക്ഷെ ഈ ഋഷിശ്രേഷ്ഠന്മാരിൽ നിന്ന് അത് കേൾക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എന്താണ് അവരുടെ തീരുമാനം ഐകകണ്ഠ്യേന അറിയിക്കണമെന്ന് പരീക്ഷ മഹാരാജാവ് ആഗ്രഹിച്ചു. എങ്കിൽ മാത്രമേ വാദപ്രതിവാദങ്ങൾക്കൊന്നും ഇടം നൽകാതെ, ഓരോരുത്തരും അവരുടേതായ അഭിപ്രായം ഒന്നും പറയാതെ അവിതർക്കിതമായ കർത്തവ്യം നിർവിഘ്നം തുടരാൻ അദ്ദേഹത്തിന് കഴിയുകയുള്ളൂ. ഇനി ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കണം എന്നൊന്നുമില്ല. എല്ലാവരും അവിടെ കൂടിയിരിക്കുന്നവരൊക്കെ ശുദ്ധഭക്തരാണ്, അവർക്കും അതിൽ കവിഞ്ഞ വേറൊരു അഭിപ്രായം ഉണ്ടാകില്ല എന്ന് നമ്മുടെ പരീക്ഷിത മഹാരാജാവിന് അറിയാമായിരുന്നു. ശുദ്ധ അഥവാ തികച്ചും ഉചിതം എന്ന പദം അദ്ദേഹം സവിശേഷമായി സൂചിപ്പിച്ചു. അതീന്ദ്രിയ സാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരത്തിന് നിരവധി മാർഗങ്ങൾ അല്ലെ പ്രക്രിയകൾ വിവിധ ദാർശനിക വിഭാഗക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നു. അവയിൽ ചിലത് ഒന്നാന്തരം മാർഗങ്ങളുണ്ട്, മറ്റുള്ളവ രണ്ടാം തരം മൂന്നാം തരവുമാകുന്നു. ആത്മസാക്ഷാത്കാരത്തിനുള്ള മറ്റെല്ലാ മാർഗങ്ങളെയും പ്രക്രിയകളെയും ഉപേക്ഷിച്ച് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണമായി അഭയം പ്രാപിക്കുകയും അപ്രകാരം എല്ലാവിധ പാപങ്ങളിൽ നിന്നും അവയുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയാണ് ശ്രേഷ്ഠമായ ഒന്നാം തരം പ്രക്രിയ ആജ്ഞാനിബന്ധമായി ആവശ്യപ്പെടുന്നത്. അപ്പൊ 3 പ്രക്രിയകൾ ഉണ്ടെങ്കിലും കൂടി ഏറ്റവും ഒന്നാമത്തെ പ്രക്രിയ എന്താണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണമായി അഭയം പ്രാപിക്കുകയും എല്ലാവിധ പാപങ്ങളിൽ നിന്നും അതിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയുമാണ്. ശ്ലോകം 25. തത്രാഭവത് ഭഗവാൻ വ്യാസപുത്രോ യദൃശ്ചയാഗാമടമാന അനപേക്ഷഃ അലക്ഷ്യലിംഗോ നിജലാപതുഷ്ടോ വൃതശ്ച ബാലൈരവധൂതവേഷ. ആരാണ് അവിടെ വന്നത് ആ വേഷത്തില്? വ്യാസപുത്രോ. തത്രാഭവത് ഭഗവാൻ വ്യാസപുത്രോ യദൃശ്ചയാഗാമടമാനോനപേക്ഷഃ അലക്ഷ്യലിംഗോ നിജലാപതുഷ്ടോ ധൃതശ്ച ബാലൈരവധൂതവേഷ. അവധൂതവേഷത്തില്. തത്ര അവിടെ, അഭവത് പ്രത്യക്ഷമായി ഭഗവാൻ ശക്തനായ വ്യാസപുത്ര യദൃശ്ചയ. നമ്മ ഇവിടെ അവര് ആഗ്രഹിച്ച പോലെ തന്നെ ഗാംഭൂമി അടമാന സഞ്ചരിക്കുന്ന നേരം അനപേക്ഷ ഉദാസീനമായി അലക്ഷ്യമായി നിജലാഭ തുഷ്ട വൃതഃ അവധൂത അവഗണിക്കപ്പെടുന്ന വേഷം വിവർത്തനം ഭാവാർത്ഥം ശുല്യപ്രഭുവാദ് ജയ് ശുല്യപ്രഭുവാദ്. നിസ്സംഗതയോടെ ഉദാസീനനായി ഭൂലോകം മുഴുവൻ സഞ്ചരിച്ച ആത്മസംതൃപ്തി അടഞ്ഞ വ്യാസദേവന്റെ പ്രഭാവശാലിയായ പുത്രൻ ആ സമയം അവിടെ ആവിർഭവിച്ചു. പെട്ടെന്ന് അവിടെ ആരുടെ ഒരു കുറവുണ്ടായിരുന്നു? ഒരു ഗുരുവിന്റെ കുറവുണ്ടായിരുന്നു അല്ലെ? ആ ഗുരുവായിട്ട് ആ സമയം അവിടെ ആവിർഭവിച്ചു. അല്ലെങ്കിൽ ഏത് ജീവിത പദവിയിൽ ഉൾപ്പെടുന്നു എന്ന് വ്യക്തമാക്കാത്തതും മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുന്ന തരത്തിലുള്ളതുമായ വേഷം ധരിച്ച്, അതായത് പ്രത്യേകിച്ച് ഒരു വേഷവും അദ്ദേഹത്തിനില്ല. അവിടെ ആഗതനായ അദ്ദേഹത്തെ സ്ത്രീകളും കുട്ടികളും വലയം ചെയ്തു. ചിലര് അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ട് അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാത്തവരും ഉണ്ടായിരുന്നു അല്ലെ? ഭാവാർത്ഥം. ചിലപ്പോഴൊക്കെ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മഹാഭഗവത് ഭക്തരുമായി ബന്ധപ്പെടുത്തി ഭഗവാൻ എന്ന പദം ഉപയോഗിക്കുന്നു. ഇവിടെ പറഞ്ഞു ഭഗവാൻ എന്ന ഒരു വാക്ക് പറഞ്ഞു അല്ലെ? എന്താ? ഭഗവാൻ വ്യാസപുത്രോ എന്ന് പറഞ്ഞു. എന്താണ് അത് കാരണം എന്നാണ് പറയുന്നത്? ഭഗവാൻ എന്ന പദം ഉപയോഗിക്കുന്നു ഭക്തിയുത സേവനത്തെ സംബന്ധിക്കുന്ന മഹാനേട്ടങ്ങളാൽ ആത്മസംതൃപ്തരാകിയാൽ അത്തരം മുക്താത്മാക്കൾക്ക് ഭൗതിക ലോകത്തെ ലൗകിക കാര്യങ്ങളിൽ ഒട്ടും താല്പര്യമില്ല. അവർക്ക് ലൗകികമായിട്ട് യാതൊരു താല്പര്യവുമില്ല. മുകളിൽ പ്രസ്താവിച്ച പോലെ ശുകദേവ ഗോസ്വാമി ഒരിക്കലും ഔപചാരികമായി ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുകയോ അനുഷ്ഠാനപരമായ ഏതെങ്കിലും സമുദ്ധാരണ കർമ്മങ്ങൾക്കോ അതായത് ഉപനയന കർമ്മങ്ങൾക്കോ വിധേയനായിട്ടില്ല. ജനിച്ചപ്പോഴേ അദ്ദേഹം
ശുദ്ധാത്മാവാണ്. ശ്രീ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചത് അഥവാ ശ്രവിച്ചത് സ്വപിതാവായ വ്യാസദേവനിൽ നിന്നുമാണ്. ആകയാൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയായുള്ള ആത്മീയ ഗുരു പിതാവായ വ്യാസദേവനാകുന്നു. ഇതിനു ശേഷം അദ്ദേഹം പൂർണ്ണമായും ആത്മസംതൃപ്തനായി തീർന്നു. അപ്രകാരം അനുഷ്ഠാനപരമായ ഒരു പ്രക്രിയയും അദ്ദേഹം അവലംബിച്ചിരുന്നില്ല. പൂർണ്ണമുക്തി ആഗ്രഹിക്കുന്നവർക്ക് അനുഷ്ഠാനപരമായ സമുദ്ധാരണ പ്രക്രിയ അത്യന്താപേക്ഷിതമാണ്. അവർക്ക് അതിന്റെ ആവശ്യമില്ല. എന്നാൽ സ്വപിതാവിന്റെ അനുഗ്രഹത്താൽ ശ്രീ ശുകദേവ ഗോസ്വാമി മുമ്പേ തന്നെ ആ പദവിയിൽ എത്തിച്ചേർന്നിരുന്നു. അതായത് എന്താണ്, ഉപനയന കർമ്മങ്ങളോ ഒന്നിന്റെ ആവശ്യമില്ല. സമയം കഴിഞ്ഞേ 8 മണി കഴിഞ്ഞേ. മാതാജി 8 മണി കഴിഞ്ഞ് 8:02 ക്ലാസ് ഉണ്ട് അപ്പൊ നമുക്കൊന്നുമില്ല. അപ്പൊ അതൊന്ന് വായിച്ചു തീർത്തട്ടെ. യുവാവാകയാൽ അദ്ദേഹം യജോദിതമായി വസ്ത്രം ധരിക്കുമെന്ന് ന്യായമായും കരുതാവുന്നതായിരുന്നു. എന്നാൽ അദ്ദേഹം വിവസ്ത്രനായിരുന്നു. സാമൂഹ്യ ആചാരങ്ങളിൽ ഉദാസീനനായും ചുറ്റി സഞ്ചരിച്ചു. അദ്ദേഹത്തിന് വസ്ത്രത്തിന്റെ വരെ ബോധം അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. സാമാന്യ ജനങ്ങൾ അദ്ദേഹത്തെ അവഗണിക്കുകയും സ്ത്രീജനങ്ങളും കുട്ടികളും ഒരു ഭ്രാന്തനെ എന്ന പോലെ അദ്ദേഹത്തെ വലയം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്രകാരം സ്വ ഇച്ഛയാൽ ഭൂമിയിലുടനീളം സഞ്ചരിക്കവേ അദ്ദേഹം അവിടെ പരീക്ഷിത മഹാരാജാവിന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു. മരണാസന്നനായ ഒരുവന്റെ അടിയന്തര കർത്തവ്യം എന്തെന്ന പരീക്ഷിത മഹാരാജാവിന്റെ ചോദ്യത്തിന് ഏകകണ്ഠമായ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ അവിടെ സന്നിഹിതരായിരുന്ന ഋഷിശ്രേഷ്ഠർക്ക് കഴിഞ്ഞില്ല. വിവിധ വ്യക്തികളുടെ വ്യത്യസ്ത സമ്പ്രദായങ്ങളിൽ ആത്മമോക്ഷത്തിന് വ്യത്യസ്തങ്ങളായ നിരവധി വ്യവസ്ഥകളുണ്ടായിരുന്നു. എന്നാൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന്റെ പരമമായ പരിപൂർണതാവസ്ഥ പ്രാപ്തമാക്കുകയാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. അപ്പൊ അവിടെ കൂടിയിരുന്നവർക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് അല്ലെ, ഡോക്ടർമാർ വ്യത്യസ്തരെന്ന പോലെ മഹർഷിമാരും കീഴ്വഴക്കങ്ങളിൽ വ്യത്യസ്തരാണ്. അഭിപ്രായ ഭിന്നതകൾ തുടരവേ വ്യാസദേവന്റെ ശ്രേഷ്ഠനും പ്രഭാവശാലിയുമായ പുത്രൻ അവിടെ ആവിർഭവിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. എന്താണ്? പെട്ടെന്ന് അവിടെ ആവിർഭവിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നാളെ അതിനെപ്പറ്റി വിശദമായിട്ട് ശുകദേവ ഗോസ്വാമിയെ പറ്റി വിശദമായിട്ട് നമുക്ക് നാളെ പറയാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ അത്ര നല്ല ശുദ്ധഭക്തന്മാര് ഗുരുവായിട്ട് നമ്മളെ ആഗ്രഹിക്കലേ വരും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച